ശുഭഗുണശീലേ അരുന്ധതി വർണ്ണേ അതുല്യ ശുദ്ധേ നിന്നാടൊരു പൂമരം നിൻകുലമൊരു പൂവമ്പ് ആദ്യം കനകവല്ലി നീ വിവാഹപ്രായമായപ്പോൾ ധാരാളം സമ്പത്ത് നൽകി അവളെ ഒരു ധനിക വ്യാപാരിയുടെ കോവലന് വിവാഹം ചെയ്തു കൊടുത്തു. മദന സുന്ദര മുരുക സമാന മക്കാട്ടുവൻ സുതാ കോവല മംഗമ വാഴ്ത്തുന്ന മോഹനാംഗനെ മണിമലയണിയുന്ന കോമളാംഗനെ കോമളാംഗനെ കോമല വിവാഹാനന്തരം അതിസുന്ദരിയും നർത്തകിയുമായ മാധവിയെ കണ്ട നിമിഷം തന്നെ തന്റെ ഭാര്യയായ കണ്ണകിയെ മറന്ന് കോവലൻ അവളിൽ പ്രണയാതുരനായി. മദനകേളി ചതുര നൃത്തലോലാചാരുശീല മദനകേളി ചതുര മദനകേളി ചതുര. കോവലന്റെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി. ജീവനും ജീവനും കാത്താ നിൻ പടമലരിന്റെ ജന്മം നിൻ സുഖ സൗഖ്യം നിൻ കർമ്മം. കണ്ണകി സ്വീകരിച്ചു. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ തന്റെ ഒരു ചിലമ്പ് കോവലന് നൽകി. ഈ ചിലമ്പ് വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി. പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയനായിരുന്നു അക്കാലത്ത് മധുര ഭരിച്ചിരുന്നത്. മാന്യമഹ
മഹാപ്രജകളെ, മധുരാപുരി രാജ്യത്തെ അധിപൻ പാണ്ഡ്യരാജൻ നെടുംചെഴിയൻ കൽപ്പിക്കുന്നതെന്തെന്നാൽ കൊട്ടാരത്തിൽ നിന്നും മഹാറാണിയുടെ പൊൻചിലമ്പ് മോഷണം പോയിരിക്കുന്നു. നഷ്ടപ്പെട്ട ചിലമ്പ് കണ്ടെത്തി നൽകുന്നവർക്ക് 100 പൊൻപണം പാരിതോഷികമായി നൽകുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ദുശ്ശകുനം ദുർനിമിത്തം വിധിയിലാകെ വിഘ്നം. ചിലമ്പ് സ്വന്തമാക്കാനുമായി കോവലനെ കള്ളനാക്കി. കോവലനെ പിടികൂടിയ ഭടന്മാർ രാജകൽപ്പന അനുസരിച്ച് കോവലനെ വധിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തുന്നു. രാജസഭയിലേക്ക് അനുവാദമില്ലാതെ കടന്നു വന്ന ഇവളാരെ? രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചെന്ന് കള്ളം പറഞ്ഞ് നിന്റെ ഭടന്മാർ തെരുവിലിട്ട് വധിച്ച കോവലന്റെ പത്നി കണ്ണകിയാണ് ഞാൻ. ചിങ്കതിരൊളിയും സർവസാക്ഷി സൂര്യദേവ ചൊൽകെന്റെ കാന്തൻ കള്ളനാണോ, ചൊൽകെന്റെ കാന്തൻ കള്ളനാണോ? നോം കള്ളം പറഞ്ഞു വന്നു. അസംഭവ്യം. അഗതിക്കവലംബമാകേണ്ട മന്നവൻ അനുചിത വിധി ചൊല്ലിക്കൊന്നുവെന്നോ? ആലംബഹീനയാം പെൺമണിയെ വൈരവ്യമേകിൽ തകർത്തുരുന്നു. നാഥാ നാഥാ, ഇനി എന്റെ ജന്മമീലാർക്കു വേണ്ടി, ഇനി എന്റെ കർമ്മമീലാർക്കു വേണ്ടി. അഷ്ടദിക്പാലകർ കണ്ടു നിൽക്കെ, ആദിത്യദേവൻ തെളിഞ്ഞു നിൽക്കെ, അനീതിയാൽ ധർമ്മം മരിക്കുകയോ, അധർമ്മം കൊടി കുത്തി വാഴുകയോ? അഴകുള്ള പാണ്ഡ്യ, അറിവുള്ള പാണ്ഡ്യ, ആകാശം മുട്ടേ പുകഴ്പെറ്റ പാണ്ഡ്യ, അന്ധകാരത്തിലാണ്ടുപോയി നീ നീതി കെട്ട പാണ്ഡ്യ, നേരു കാണാതെ ശിക്ഷയേകി വിപരീത രാജനീതി. എങ്കിൽ പറയൂ കണ്ണകി, മഹാറാണിയുടെ മുത്തുകൾ നിറച്ച ചിലമ്പിന് പകരം സത്യം തെളിയിക്കാൻ നിന്റെ കൈവശം എന്താണുള്ളത്? രാജ്ഞിയുടെ ചിലമ്പിൽ മുത്താണെങ്കിൽ ഇതാ എന്റെ ചിലമ്പിൽ മാണിക്യമാണ്. മാണിക്യം. മാണിക്യമോ? നിന്റെ ചിലമ്പിലോ മാണിക്യം? പരിഹസിക്കാതെ പാണ്ഡ്യ, രാജ്ഞിയുടെ മോഷണം പോകാത്ത ഇണച്ചിലമ്പെടുത്താലും. ആരവിടെ? നീ കാണുന്നില്ലേ അമൂല്യങ്ങളായ ഈ മുത്തുകൾ? കോവലന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ചിലമ്പുടയ്ക്ക്. കണ്ടില്ലേ പാണ്ഡ്യ, മാണിക്യം. മാണിക്യമാണ് അച്ഛനറിയത്. ഇനി എന്താണ് അങ്ങേക്ക് ന്യായീകരിക്കാനുള്ളത്? കണ്ണു തുറന്നു നോക്കൂ പാണ്ഡ്യ, ഇതാ എന്റെ ചിലമ്പിലെ മാണിക്യം. മന്നവാകളുടെ മാണിക്യക്കല്ലുകൾ സത്യമെന്നാഥന്റെ കൂടെയല്ലേ? ധർമ്മം നശിച്ചൊരിതാണെന്നു കണ്ണകി സർവനാശം ശാപമേകിടുന്നു. അധർമ്മം കത്തേ നശിച്ചിടട്ടെ, അനീതിയെ അഗ്നി വിഴുങ്ങിടട്ടെ, അസത്യം വെള്ളിയായിരട്ടെ. കത്തട്ടെ കൊട്ടാരക്കെട്ടും വേദിയും, കത്തട്ടെ കത്തട്ടെ മധുരപുരി, കത്തട്ടെ കത്തട്ടെ മധുരപുരി.
ധനനഷ്ടവും ഉണ്ടായി. നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചു. ചേരദേശമായ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് പരമപദം പോകിയ കണ്ണകി പാതിവൃത്യത്തിന്റെ ദേവതയായി ഇന്നും ആരാധിക്കപ്പെടുന്നു.